വല്യമ്മ ഉണ്ടാക്കണ ചായക്കടയിൽ എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒന്നാണ് ഉള്ളിവട. അത് നല്ല കട്ടൻ ചായൻ്റെ കൂടെ കുടിച്ചാണ്ടല്ലോ വല്ലാത്ത ടേസ്റ്റ് ആട്ടോ. നല്ല ഉള്ളി സ്ലൈസാക്കി മുറിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് വിതറിയിട്ട് ഒരു 10 മിനിറ്റ് മൂടി. ഇതെന്തിനാണെന്ന് വെച്ചാൽ ആ ഉള്ളിയിലുള്ള വെള്ളത്തിന്റെ അംശമൊക്കെ ഒന്ന് മാറ്റി എടുക്കാനാണ് കേട്ടോ. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ കൈ വെച്ച് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ആ വെള്ളമെല്ലാം മാറ്റി ഉള്ളി എടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കടലമാവും, അതേപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും, പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത പച്ചമുളകും, ചെറുതായിട്ട് കട്ട് ചെയ്ത കറി ലീഫും, കുറച്ച് മുളകും പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളത്തിൻ്റെ അംശം വേണമെങ്കിൽ കുറച്ച് ചെറുതായിട്ടൊന്ന് കുടഞ്ഞെടുക്കാം കേട്ടോ വെള്ളം. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ ഉപ്പ് ഓൾറെഡി ഉണ്ടാവും കേട്ടോ, നമ്മൾ ഉള്ളിയിലിട്ട് വെച്ച ഉപ്പ് തന്നെ. പിന്നെ ഇത് ഷേപ്പാക്കി എടുക്കുക, നന്നായിട്ട് ചൂടായ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വറുത്തെടുക്കാൻ നോക്കണേ, അടിപൊളിയാണ്.